Hi everyone, in the number of advanced manufacturing technology S6 mechanical in the part programming the example on turning in the operation engineana with part programming. So in the e video, turning in the operation the part programming and discussing at the video, we will discuss milling. Okay. Directly problem like here questions radhika. This is actually turning operation. Turning operation is a tool, a sharp tool. We are reducing the diameter of a part. Say for example cylindrical workpiece. If a cylindrical shaft edutu, say for example 30 mm diameter or cylindrical shaft edutu, I know 20 mm diameter, I can use turning operation. In the cylindrical shaft, I fix it. In the same thing, rotate it. Then the shaft is one end, fix the shaft, rotate it. In the other side, tail stock, which shaft in the mate, fix it. Shaft is smooth, control it. Shaft in rotate here on the shaft in the top surface, cylindrical surface in the circumference like a number sharp tool on the mudi. And the number tool atratholum feed is good, no atratholum material pet on the remove ipo. It are not a gunner. But motum karanga the gunda than eh? Number tool upon 1 mm depth like a feed is good. Ella side in cylinder le, cylindrical diameter le. But diameter le 1 mm feed either would the inya total letter reduce out upper to upper to 1 mm reduce out. Karnam random diameter full reduce out well. For 1 mm fed the imbum actually material 2 mm might turn remove out. Padan yanipa parayan bona uru idea matram manchilaka. Panam idaganda. Write a part program for getting the finished component as shown in figure. Here figure thandirikkunnathu ningal the paranjirikkunnathu idana finished component. Appol endana initial diameter? Initial diameter of the rod before turning is 30 mm. 30 mm aayirunnu munpu turn cheythu kaiyappol ee 70 mm length il 70 mm length il diameter 20 aki koranju. Idana ningala cheyenda. Question and the 30 mm length, 30 mm diameter for the entire length. 110 mm on entire length. 110 mm length illa 30 mm diameter iron. A cylindrical specimen in a diameter we need to reduce it to 20 mm. For ethra length illa 70 mm length illa reduce yana. Idana namada question. Part programming and either. Polybide, when you look at part programming, you look at Pato Badanjo lines. Actually, the Eden the Munay then actually would change in the end. Further, no car. See, Poladium, you would an England and Chither. You would end the Ideno, Namaking and Udu. Udu cylindrical workpiece in a number. Front view will in the garden bend the rectangle. The total itraim length atra paranjiri in the total length 110. 110 length mm on length 110 mm. In the end, 70 mm editu. And in the 70 mm length editu. Itraim on 70 mm. This one is 70 mm. 70 mm, right? This 70 mm length, this is 30. Diameter 30. Okay. This 30 is diameter. But okay. This 70 mm length is diameter 20. Now, what do I do? I actually identify a workpiece in the center. Center identify.
നമുക്കറിയാം ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് 15 താഴേക്ക് 15 പക്ഷേ നമുക്ക് ഇത്രയും വന്നാൽ മതി സേ ഇത്രയുമാണ് 20 mm length diameter എന്ന് കരുതുക ഈ ഡോട്ടഡ് ലൈൻ this one is 20 ഡോട്ടഡ് ലൈനി പറഞ്ഞിരിക്കുന്നതാണ് നമുക്ക് ഫൈനലി നമുക്ക് ചെയ്യേണ്ടത് ഓക്കേ just 1 minute ഒന്ന് ഹൈലൈറ്റ് ചെയ്യാം ഈ ഒരു 20 mm ഇല്ലേ ഈ ഒരു 20 mm ലാണ് നമുക്ക് റിഡ്യൂസ് ചെയ്യേണ്ടത് അപ്പോൾ നമ്മൾ ആക്ച്വലി എന്ത് ചെയ്യണം നമുക്ക് ഇവിടെ ഇത്രയും അതായത് 20 ഉം 30 ഉം എടുത്തു ഇനിയും അപ്പോൾ 20 mm ലേക്ക് റിഡ്യൂസ് ചെയ്യണമെങ്കിൽ ഇത്രയും പാർട്ട് ഇതും ഇവിടെയും മെറ്റീരിയൽ റിമൂവ് ചെയ്യണം ഇല്ലേ ഈ മെറ്റീരിയൽ റിമൂവ് ചെയ്യണമെങ്കിൽ അപ്പോൾ ഇവിടെ എത്ര ആയിരിക്കും ഉള്ളത് ഇവിടെ ഇവിടെ ഈക്വൽ റിമൂവ് ചെയ്താലല്ലേ പറ്റൂ അപ്പോൾ ടോട്ടൽ 30 ആണ് ഇവിടെ 20 പോയി അപ്പോൾ ബാക്കി എത്ര 10 അപ്പോൾ ഇവിടെ 5 റിമൂവ് ചെയ്യണം ഇവിടെയും 5 റിമൂവ് ചെയ്യണം പക്ഷേ വർക്ക് പീസ് സിലിണ്ടറാണ് അപ്പോൾ എന്ത് ചെയ്യും വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ ഇവിടെ ഒരു ടൂൾ കൊടുക്കുക ഒരു ഷാർപ്പ് ടൂൾ ഒരു ഷാർപ്പ് ടൂള് ഞാൻ എടുത്തു ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പോലെ ക്വസ്റ്റ്യനിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു ടൂൾ എടുത്തു ഓക്കെ ഈ ടൂൾ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നു ഈ ടൂൾ ഇവിടെ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഒരു ടൂൾ ഇവിടെ ഒരു സെറ്റ് ഫോർ എക്സാമ്പിൾ അത് 2 mm ടൂൾ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തിരിക്കുക ടൂള് ഇവിടേക്ക് ആ ടൂൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നു അപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ് 2 mm അപ്പോൾ വർക്ക് പീസ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് ആലോചിക്കണം അപ്പോൾ ഇവിടെ ജസ്റ്റ് ഫിക്സ് ടൂള് വന്ന് ടച്ച് ചെയ്തിട്ട് അപ്പോൾ ടൂള് 2 mm ഞാൻ ഇത്ര മുകളിൽ കയറ്റി നിർത്തി എന്നിട്ട് ഈ എൻറ്റയർ വർക്ക് പീസ് കറക്കുമ്പോൾ എന്ത് പറ്റും മെറ്റീരിയൽ റിമൂവ് ആവാൻ തുടങ്ങും എത്ര റിമൂവ് ആവാൻ തുടങ്ങും ഇത്രയും 2 mm ഡെപ്ത് വരെ അത് റിമൂവ് ആയിക്കൊണ്ടിരിക്കും ഇവിടം വരെ എത്തുന്നവരെ അതായത് ടൂൾ ഇവിടെ നിന്ന് ഇവിടം വരെ എത്തുന്നത് വരെ മെറ്റീരിയൽ റിമൂവ് ആവും അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സിലിണ്ട്രിക്കൽ വർക്ക് പീസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ 2 mm റിമൂവ് ആയിക്കഴിഞ്ഞാൽ ഇവിടെയും കറങ്ങി വരികയല്ലേ ഇവിടെയും 2 mm റിമൂവ് ആവും മനസ്സിലായോ ഈ ഒരു പാർട്ടിലും 2 mm റിമൂവ് ആവും സോ അപ്പോൾ നമ്മൾ ഒരു ഫീഡ് 2 mm കൊടുത്തു ഇവിടെ ടച്ച് ചെയ്ത് 2 mm കൊടുത്തു കഴിഞ്ഞാൽ ഓൾ ടുഗദർ എത്ര എം എം റിമൂവ് ആയി 4 mm റിമൂവ് ആയി 4 mm ഇനി അടുത്ത എന്താ സേ ഞാൻ ഇനി 1 mm കൂടെ റിമൂവ് ചെയ്യണം അപ്പൊ അടുത്ത വീണ്ടും ഞാൻ 1 mm ഫീഡും കൂടെ കൊടുക്കും ഇവിടെ 1 mm ഫീഡും കൂടെ കൊടുത്തു അഗെയിൻ ദിസ് വൺ ഈസ് 1 mm ഇവിടെയും 1 mm റിമൂവ് ആവും ഇവിടെയും 1 mm റിമൂവ് ആവും മനസ്സിലായോ അപ്പൊ ടോട്ടൽ എത്രയായി ഓൾറെഡി 4 mm റിമൂവ് ചെയ്തു പിന്നെയും 1 mm എന്ന് പറയുമ്പം അഗെയിൻ 2 mm റിമൂവ് 4 + 2 = 6 റിമൂവ് ആയി നമുക്ക് എത്ര വേണം ടോട്ടൽ 5 + 5 = 10 വേണം എന്നാലേ നമുക്ക് 20 എത്തിക്കാൻ പറ്റും നമുക്ക് ഒറ്റയടിക്ക് 5 റിമൂവ് ചെയ്യാം പക്ഷേ മെറ്റീരിയൽ അത്രയും നമ്മൾ ടൂള് ഫെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് എന്ത് പറ്റും മെറ്റീരിയലിൻ്റെ അതായത് മെറ്റീരിയൽ സർഫസ് ചിലപ്പോൾ ഓവർ ഹീറ്റഡ് ആയി ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട് അങ്ങനെയുള്ള ഓരോ ഇഷ്യൂസ് കാരണം എപ്പോഴും ടേണിങ്ങിൽ കുറച്ച് കുറച്ച് ഡെപ്തിലെ മെറ്റീരിയൽ റിമൂവ് ചെയ്യും അപ്പോൾ ആദ്യം ഒരു 2 mm റിമൂവ് ചെയ്തപ്പം 2 mm ഡെപ്ത് ഓഫ് കട്ട് കൊടുത്തപ്പോൾ ടോട്ടൽ 4 mm റിമൂവ് ആയി പിന്നെ 1 mm ഡെപ്ത് ഓഫ് കട്ട് കൊടുത്തപ്പോൾ 2 mm റിമൂവ് ആയി ഇനി ഞാൻ അടുത്ത 1 mm കൊടുക്കുമ്പോൾ എന്ത് പറ്റും അടുത്ത 1 mm കൂടെ റിമൂവ് ആകുന്നു ദിസ് വൺ ഇനിയും 1 mm കൂടെ കൊടുക്കും അപ്പം ടോട്ടൽ എത്ര ആവും വീണ്ടും അഗെയിൻ 2 mm അപ്പോൾ എത്ര ആയി 4 + 2 + 2 = 8 ആയി ഇനി ലാസ്റ്റ് 1 mm കൂടെ കൊടുക്കുമ്പം ഫൈനൽ മെറ്റീരിയലും കൂടെ റിമൂവ് ആവും അപ്പോൾ എത്ര ആയി അഗെയിൻ 2 അപ്പോൾ എത്ര ആയി 4 + 2 + 2 + 2 ടോട്ടൽ 10 mm ഇതാണ് ലോജിക് മനസ്സിലായോ അപ്പോൾ ഒരു എക്സ് ഈക്വൽ ടു ഒരു ഫീഡ് കൊടുക്കണം ദാറ്റ് ഈസ് ഇനിഷ്യലി 2 mm കൊടുക്കണം എക്സ് ഈക്വൽ ടു
first is the varanya x equal to 2 x and the varayan garnum lathe in the axis idana e direction either z dum either x side dum and edukkunnathu idu negative ee moolilekku negative idu positive njan kaiyna video il paranjittundu adu pole z right ilekku positive left ilekku negative aanu edukkunnathu okay so appo ivide feed ennu paranja endha nammal x direction moolilottalle kodukkane appo x aanu feed appo x 2 mm koduthal aadyathe feed namakku parayam program il pinne adutha x 2 mm koduthu kaniṭṭ endiyum pakshe x 2 mm kodukkunnathu kodukkumbol thanne namakku oru kaaryam sradhikkanam etra length vara reduce cheyanam 70 appo z aanu appo z equal to 70 kodukkanam appo z ee direction ilekku negative aanu appo minus 70 x 2 koduthu x 2 koduthu z minus 70 ilekku kodukku x negative aayathu kondu thanne nammal ivda minus idum ketta appo minus 2 ennu koduthu appo feed nammal 2 koduthunu z means length 70 move cheyanam പിന്നെ എന്ത് ചെയ്യും 70 വരെ മൂവ് ചെയ്തു 70 മൂവ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ആ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു വീണ്ടും എന്ത് ചെയ്യണം ടൂളിനെ തിരിച്ചു കൊണ്ടുവരണം ഒറിജിനൽ ലൊക്കേഷനിലേക്ക് കൊണ്ടുവരണം എന്നിട്ട് അടുത്ത എക്സ് ഈക്വൽ ടു 1 mm എക്സ് ഈക്വൽ ടു അടുത്ത ഫീഡ് കൊടുക്കണം മൈനസ് 1 mm അപ്പോൾ എന്ത് പറ്റും വീണ്ടും നമ്മൾ പറഞ്ഞ പോലെ ഈ 2 mm റിഡ്യൂസ് ആവും അതും just കറങ്ങിക്കൊണ്ടിരിക്കുക x minus 1 mm കറങ്ങി പിന്നെ എന്ത് ചെയ്യുന്നു വീണ്ടും z minus 70 മൂവ് ചെയ്തു സിമിലർലി അടുത്തത് വീണ്ടും x equal to minus 1 mm കൊടുക്കുന്നു z equal to minus 70 അങ്ങനെ ഫൈനലി ലാസ്റ്റ് x equal to minus 1 mm കൊടുത്തു z equal to minus 70 കൊടുത്തു മനസ്സിലായോ ഇങ്ങനെയാണ് പ്രോഗ്രാം പോകുന്നത് അപ്പോൾ നമുക്ക് ഇനി പ്രോഗ്രാമിന്റെ കോഡ് നോക്കാം സീ അപ്പോൾ നമ്മൾ ആദ്യം ഹിയർ യു ക്യാൻ സീ ഞാൻ ഇതിൽ പറഞ്ഞിരിക്കാം N01 ലൈൻ നമ്പേഴ്സ് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ N01 N2 N3 അങ്ങനെ N16 വരെ ലൈൻ നമ്പേഴ്സ് ഉണ്ട് G90 എന്ന് പറഞ്ഞാൽ എന്താ അബ്സല്യൂട്ട് പ്രോഗ്രാമിംഗ് നമ്മൾ 00 ഡിഫൈൻ ചെയ്തു ഇവിടെ ഇതാണ് 00 അപ്പോൾ 00 ൽ നിന്നാണ് ഇത് തുടങ്ങുന്നത് ഓക്കേ Then G94 എന്ന് പറഞ്ഞാൽ എന്താണ് G94 X0Z0 M03S800 അപ്പോൾ ഈ ഒരു ലൈൻ എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം ഓക്കെ അപ്പോൾ നമ്മൾ ആദ്യം N01 നമ്മൾ പറഞ്ഞ പോലെ 110 mm ഉള്ള സിലിണ്ടറിക്കൽ സ്പെസിമെൻ എടുത്തു ഒരു എൻഡിൽ ടൂൾ കൊടുത്തു 00 ഫിക്സ് ചെയ്തു എന്നിട്ട് എന്ത് ചെയ്തു G90 അബ്സല്യൂട്ട് പൊസിഷനിങ് ആണ് മെഷീന് പറഞ്ഞു കൊടുത്തു അപ്പോൾ ഇവിടെ തൊട്ട് ഈ ഒരു പോയിന്റ് ആണ് ഡയമെൻഷൻസ് എടുക്കാനുള്ള റെഫറൻസ് G71 മെട്രിക് യൂണിറ്റ്സിലാണെന്ന് പറഞ്ഞു ദെൻ G94 എന്ന് പറയുന്നത് G71 നമുക്ക് ഇവിടെ കൊടുക്കാം കേട്ടോ G94 എന്ന് പറഞ്ഞാൽ ഫീഡ് റേറ്റ് ഇൻ mm പെർ മിനിറ്റ് ആണ് അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫീഡ് റേറ്റ്സ് mm പെർ മിനിറ്റിലാണെന്നുള്ളത് നോക്കണം അതിനാണ് G94 യൂസ് M03 എന്ന് പറഞ്ഞാൽ എന്താ സ്പിൻഡിൽ ക്ലോക്ക് വൈസിൽ കറങ്ങുകയാണെന്നുള്ളത് എത്ര സ്പീഡിൽ 800 rpm അതാണ് ഇവിടെ പറഞ്ഞത് അപ്പോൾ ആദ്യം സെറ്റ് ചെയ്തു അപ്പോൾ ഇത്രയും തുടങ്ങി അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നു ടൂള് ഇത്രയും ഫിക്സ് ചെയ്തു വർക്ക് പീസ് സ്പിൻഡിൽ സ്പീഡും എല്ലാം ഡിഫൈൻ ചെയ്തു ഇനി എന്ത് ചെയ്യണം N02 G01 X-15 X-15 എന്ന് പറഞ്ഞാൽ എന്താ ഈ ഒരു ഡയറക്ഷനാണ് എക്സ് നെഗറ്റീവ് അല്ലേ അപ്പോൾ ടൂള് നേരെ സെൻറ്ററിൽ കൊണ്ടുവന്ന് വെച്ചു നമ്മൾ എപ്പോഴും ലേത്ത് ഒരു ടേണിങ് ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുന്നേ ഫേസിങ് എന്ന് പറഞ്ഞൊരു ഓപ്പറേഷൻ ചെയ്യും അതെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ടൂളിനെ വർക്ക് പീസിൻ്റെ ഈ ഒരു ആക്സിസിൻ്റെ സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒരു പർട്ടിക്കുലർ സ്പീഡിൽ കറക്കും അപ്പോൾ അവിടുത്തെ ഉള്ള മെറ്റീരിയൽ കുറച്ച് റിമൂവ് ആയി അവിടെ ഒരു സെൻറ്റർ സ്പോട്ട് വരും അതിനെയാണ് ഫേസിങ് എന്ന് പറയുന്നത് അതെല്ലാ ഓപ്പറേഷനും മുന്നേ ചെയ്യുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് ഫേസിങ് ഓപ്പറേഷൻ എന്നെ ലേത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും ഓക്കെ അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയാണ് N02 G01 G01 എന്ന് പറഞ്ഞാൽ റാപ്പിഡ് ലീനിയർ ട്രാവേഴ്സ് പെട്ടെന്ന് ഇതിനെ
tool ine nere aa oru position like konduvara adinana g01 use cheyunnu ennitt f20 nu parna feed 200 rpm aanu okay then adutha n03 g00 x00 z1 ayinde meaning enda g00 nu parna ലീനിയർ പൊസിഷനിങ് പോലെ തന്നെ റാപ്പിഡ് ട്രാവേഴ്സ് പെട്ടെന്ന് ടൂളിനെ തിരിച്ചു വിളിക്കാനുള്ള ഫംഗ്ഷനാണ് g0. അപ്പം നമ്മൾ സെൻട്രി കൊണ്ടുവച്ചു, വീണ്ടും ടൂളിനെ എന്ത് ചെയ്യുന്നു, x0 കൊണ്ടുവന്നു. z1 ഇത് 0 ആയിരുന്നു, z1 എന്ന് പറഞ്ഞാൽ ഒന്ന് മാറ്റി നിർത്തി. കാരണം എന്താ, ഇനിയും നമ്മൾ ആക്ച്വൽ ഓപ്പറേഷൻ തുടങ്ങാൻ പോയത് കറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി ടൂൾ അങ്ങോട്ട് ഫെഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇവിടെ തൊട്ട് വെക്കുകയാണെങ്കിൽ, ഞാൻ ഇമ്മീഡിയറ്റ്ലി ഒരു ഫീഡ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ മെറ്റീരിയലിൽ ഡാമേജ് സംഭവിക്കും. അതുകൊണ്ട് ആക്ച്വലി കറങ്ങിക്കൊണ്ടിരിക്കുന്ന വർക്ക് പീസിൽ നിന്ന് ചക്കല ഒന്ന് മാറ്റി നിർത്തി. ഓക്കെ, ഇനി അടുത്ത എന്താ, N04 G01 പെട്ടെന്ന് -110 മൂവ് ചെയ്തു, ജസ്റ്റ് ഒന്ന് -110 ഹോൾ ലെങ്ത്തിലേക്ക് ഒന്ന് ഓടിച്ചു വിട്ടു. ഫീഡ് ഒന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് നമ്മൾ നോക്കുക Z1 നിൽക്കുന്നത്. നേരത്തെ എവിടെയായിരുന്നു നിന്നത്, ഈ ഒരു വോയിസ് പൊസിഷനിൽ നിൽക്കുക. ഇനി എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഇതിൽ കൂടെ ടച്ച് ചെയ്ത് മാത്രമാണോ പോകുന്നത് നോക്കുക. നോക്കി, ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നു, ഫൈനലി N05 G00 X1 Z1, അതായത് എക്സ് വൺ എന്ന് പറഞ്ഞാൽ എന്താ, നേരത്തെ എ എന്ന് പറഞ്ഞാൽ 00, താഴോട്ട് എക്സ് പോസിറ്റീവ്, അപ്പം താഴേക്കും ഇത് റൈറ്റിലേക്കും ഒന്ന് മാറ്റി നിർത്തി ജസ്റ്റ് ടൂളിൽ നിന്ന്. ഇനിയുമാണ് ആക്ച്വലി നമ്മൾ ഫീഡ് കൊടുത്ത് ഓപ്പറേഷൻ തുടങ്ങാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ ഇനീഷ്യൽ സെറ്റിങ്സ് ആണ്, വർക്ക് പീസ് കറക്കി, ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കി, ഫേസിങ് ഓപ്പറേഷൻ ചെയ്തു, ഇതെല്ലാം സെറ്റ് ചെയ്തു. ഇവിടം തൊട്ടാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അപ്പൊ ആക്ച്വലി ടൂൾ എവിടെയാണ്, ഒറിജിനൽ പോയിന്റ് നിന്ന് 1 mm മുകളിലോട്ടും 1 mm താഴോട്ടും 1 mm റൈറ്റിലോട്ടും മാറി നിൽക്കുക. ദെൻ നെക്സ്റ്റ് വൺ ഈസ് N06 G00 X-2. അപ്പോൾ എന്താ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞ പോലെ ഫീഡ് കൊടുക്കാൻ തുടങ്ങി. അപ്പം ഫീഡ് 2 mm കൊടുത്തു. 2 mm കൊടുക്കുമ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, 4 mm റിമൂവ് ആകും അല്ലേ. അപ്പൊ ഫീഡ് 2 mm കൊടുത്തു, അതാണ് X-2 എന്ന് പറയുന്നത്. എക്സ് മുകളിലേക്ക് നെഗറ്റീവ് ആണ്, അതുകൊണ്ടാണ് X-2 കൊടുത്തത്. അപ്പം N06 G00, കാരണം ഇത് വർക്ക് പീസ് കറങ്ങിക്കൊണ്ടിരിക്കുക, നീ ഫീഡ് കൊടുത്താൽ മാത്രം മതി മെറ്റീരിയൽ റിമൂവ് ആവും. അപ്പൊ G00 X-2 ഇവിടെ എത്തുമ്പോൾ എന്ത് പറ്റും, ഇവിടെ നിന്ന് മെറ്റീരിയൽ റിമൂവ്, ഇത്ര ഇവിടം തൊട്ട് ഇവിടെ തൊട്ടിട്ട് നേരെ ഇവിടം വരെ X-2 കൊടുക്കണമെങ്കിൽ അത്ര മെറ്റീരിയൽ റിമൂവ് ചെയ്തല്ലേ വരാൻ പറ്റൂ. അപ്പൊ X-2 കൊടുത്തു. അപ്പൊ കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്ത് പറ്റും, രണ്ട് സൈഡിൽ നിന്നും 2 mm വെച്ച് 4 mm റിമൂവ് ആയി. പക്ഷെ നമുക്ക് എന്താ വേണ്ടത്, 4 mm എത്ര ലെങ്ത്തിൽ റിമൂവ് ചെയ്യണം, 70 mm, എന്നാലേ നമുക്ക് ഫൈനലി 70 mm ഉള്ള മെറ്റീരിയൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ത് കൊടുക്കണം, G01 തമ്മിലുള്ള വ്യത്യാസം, G00 എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റാപ്പിഡ് പൊസിഷനിങ് ആണ്, പെട്ടെന്ന് ആ ഒരു പോയിന്റിലേക്ക് എത്തും. G01 എന്ന് പറഞ്ഞാൽ ലീനിയർ ട്രാവേഴ്സ്, അത് പോകുന്ന സമയത്ത് മെറ്റീരിയൽ ഇങ്ങനെ ലീനിയർ ആയിട്ട് റിമൂവ് ചെയ്യും. അപ്പൊ G01 കൊടുത്തു, Z-70 കൊടുത്തപ്പം എന്ത് പറ്റി, നെക്സ്റ്റ് സ്റ്റെപ്പിൽ 2 mm അല്ലേ, 2 to 4 mm റെഡ്യൂസ് ചെയ്തു, അത് നേരെ ഇത്രയും 70 mm ലെങ്ത്തിൽ അത് ജസ്റ്റ് ഇത്രയും റിമൂവ് ചെയ്തിട്ട് ഫുൾ അങ്ങ് ഓടിച്ചു വിടുമ്പോൾ എന്ത് പറ്റും, ത്രൂ 70 mm ലെങ്ത്തിൽ ഇത് 4 mm റിമൂവ് ചെയ്ത് കളയും. മനസ്സിലായോ? അപ്പൊ X-2, ഇപ്പൊ ഇനീഷ്യൽ ഫീഡ് നമ്മൾ 2 mm കൊടുത്തു, അപ്പോൾ മെറ്റീരിയൽ റിമൂവ് ആവാൻ തുടങ്ങി. എത്ര എത്ര റിമൂവ് ആയി, ഓൾ ടുഗദർ ഇവിടെ നിന്നും 2, കാരണം മെറ്റീരിയൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ 4 mm, ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഗ്രാമിനെയും എഴുതാൻ പറ്റും. അപ്പോൾ 4 mm റിമൂവ് ചെയ്തു, എന്നിട്ട് എന്ത് പറ്റി, -70 മൂവ് ചെയ്തു. അപ്പോൾ അത്രയും, അപ്പോൾ -70 mm ഇത്ര, അപ്പോൾ ഇത് എത്ര ആയിരിക്കും, ഇത്രയും ഡിസ്റ്റൻസ് കണ്ടോ, -70 ചെയ്തപ്പം ആക്ച്വൽ 30 നിന്ന് 4 റിമൂവ് ചെയ്തു. അപ്പോൾ ഓൾ ടുഗദർ ഇതിൻ്റെ ഡയമെൻഷൻ എത്ര ആയിരിക്കും, ഡയമീറ്റർ 26 mm ആയിരിക്കും. മനസ്സിലായോ? ഇനി എന്ത് ചെയ്യണം, ഇവിടെ എത്തി, ഇവിടെ നിന്ന് ടൂളിനെ വീണ്ടും തിരിച്ചു വിളിച്ചു. എവിടെ വിളിച്ചു, അടുത്ത ഓപ്പറേഷന് വേണ്ടി. അപ്പം അടുത്ത ഓപ്പറേഷന് വിളിക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യണം, ടൂളിനെ നമ്മൾ നേരത്തെ ഉള്ള ആക്ച്വൽ മീൻസ് പ്രീവിയസ് ഓപ്പറേഷനിലുള്ള പോയിന്റിൽ നിന്ന് കുറച്ചകറ്റി നിർത്തണം. അതിനാണ് X=-1 Z1 എന്ന് കൊടുത്തത്. കാരണം എക്സ് ഓൾറെഡി -2 റിമൂവ് ചെയ്തുകൊണ്ട് ഇനിയും X=-1 കൊടുത്താൽ 00 ഇങ്ങ് താഴെ അല്ലേ, ഈ ഒരു പൊസിഷനിൽ ആ 00, X-1 കൊടുക്കുമ്പം 1 mm മൂവ് ചെയ്താലും ടൂള് വർക്ക് പീസിൽ ടച്ച് ചെയ്യുമോ, ഇല്ല. അതുപോലെ തന്നെ
Z1 വലത്തോട്ട് Z കാരണം Z വലത്തോട്ട് മൂവ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ടൂളിനെ ടച്ച് ചെയ്യാതെ നിർത്താം അപ്പോൾ നമ്മൾ ഓരോ ഓപ്പറേഷൻ കഴിയുമ്പോഴും അടുത്ത ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത് ടൂളും മെറ്റീരിയലും തമ്മിലുള്ള കോൺടാക്ട് വിടുന്നു അടുത്ത ഫീഡ് കൊടുക്കുന്നതിന് മുന്നേ ഉള്ള ഒരു റിക്വയർഡ് കണ്ടീഷൻ ആണ് ടൂളും വർക്ക് പീസും തമ്മിലുള്ള കോൺടാക്ട് ഒന്ന് വിട്ടു നിർത്തുക ഇനി എന്ത് ചെയ്യുന്നു x മൈനസ് 3 കൊടുക്കും മൈനസ് 3 കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത് മൈനസ് 3 എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു 2 mm റിമൂവ് ആയി ഇനി അടുത്ത 1 mm റിമൂവ് ചെയ്യണമെങ്കിൽ സീറോ അബ്സല്യൂട്ട് പൊസിഷനിങ് അല്ലേ സീറോയിൽ നിന്ന് എത്ര പോകണം ഓൾറെഡി മൈനസ് 2 പോയി ഇനി അടുത്ത 1 mm റിമൂവ് ചെയ്യണമെങ്കിൽ മൈനസ് 3 ചെയ്താലല്ലേ 1 mm റിമൂവ് ആവും അടുത്ത ഫീഡ് x ഈക്വൽ ടു മൈനസ് 3 ആണ് കൊടുക്കുന്നത് x ഈക്വൽ ടു മൈനസ് 3 എന്ന് പറഞ്ഞാൽ 1 mm റിമൂവ് ചെയ്യുന്നു ഈ സൈഡിൽ നിന്ന് 1 mm അതുപോലെ മോളിൽ നിന്നും 1 mm അപ്പൊ എത്ര റിമൂവ് ചെയ്തു x മൈനസ് 3 z മൈനസ് 70 ഓടിച്ചു വിട്ടു x മൈനസ് 3 ചെയ്തു z മൈനസ് 70 അപ്പം x മൈനസ് 3 ചെയ്തപ്പം 1 mm കൂടെ റിമൂവ് ആയി മോളിൽ നിന്നും താഴെ നിന്നും 1 mm അപ്പൊ ആക്ച്വലി എത്രയായി 2 mm കൂടെ റിമൂവ് ആയി അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു പോകുക 4 mm റിമൂവ് ആയി പിന്നെ 2 mm റിമൂവ് ആയി എത്ര ലെങ്തിൽ മൈനസ് 70 മൈനസ് 70 എത്തിച്ചു വീണ്ടും എന്ത് ചെയ്യണം നമ്മൾ ടൂളും വർക്ക് പീസും തമ്മിൽ ഒരു ഡിസ്റ്റൻസ് മാറ്റി നിർത്തണം അതിനാണ് എക്സ് മൈനസ് 2 കൊടുത്തത് എക്സ് മൈനസ് 2 എന്ന് പറയുമ്പം ടൂളും വർക്ക് പീസും തമ്മിൽ കോൺടാക്ട് വരുന്നില്ല അടുത്ത ഫീഡ് കൊടുക്കുന്നതിന് മുന്നേ ഇനി അടുത്ത ഫീഡ് എന്താ എക്സ് മൈനസ് 4 കൊടുത്തു മൈനസ് 4 എന്ന് പറഞ്ഞാൽ നേരത്തെ മൈനസ് 3 മൂവ് ചെയ്തു 0 0 ഇനി മൈനസ് 4 എന്ന് പറയുമ്പോൾ എന്താ 1 mm കൂടെ ഫീഡ് കൊടുക്കുന്നു അപ്പൊ മോളിൽ നിന്നും താഴെ നിന്നും മെറ്റീരിയൽ 1 mm കൂടെ റിമൂവ് ആയി അപ്പൊ എന്ത് ചെയ്യുന്നു വീണ്ടും 2 mm റിമൂവ് ആകും അപ്പൊ 4 + 2 + 2 അപ്പൊ ടോട്ടൽ എത്രയായി 8 ആയി അപ്പൊ 8 mm റിമൂവ് ആയി അപ്പൊ എക്സ് മൈനസ് 4 കൊടുക്കുന്നു എഗെയിൻ ഇസഡ് മൈനസ് 70 നീക്കുന്നു ഇനി എന്ത് ചെയ്യുന്നു വീണ്ടും ടൂളിനെ വർക്ക് പീസിൽ നിന്ന് മാറ്റി നിർത്തണം ഇസഡ് മൈനസ് 70 മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത ഫീഡ് കൊടുക്കുന്നതിന് മുന്നേ എക്സ് മൈനസ് 3 ജസ്റ്റ് ടൂളും വർക്ക് പീസും തമ്മിലുള്ള കോൺടാക്ട് വിട്ടു നിർത്തുന്നു ഫൈനലി എന്ത് ചെയ്യുന്നു ലാസ്റ്റ് ഫീഡ് മൈനസ് 5 അതായത് 0 നിന്ന് മൈനസ് 5 എന്ന് പറയുമ്പം 20 ഈ ഒരു പർട്ടിക്കുലർ പോയിന്റ് അപ്പൊ 4 + 2 + 2 + 2 അങ്ങനെയാണ് മെറ്റീരിയൽ റിമൂവ് ആവുന്നത് അങ്ങനെ ഫൈനലി 20 mm ഡയമീറ്റർ ഇത്രയും ഭാഗത്ത് കിട്ടും അവസാനത്തെ ഓപ്പറേഷൻ എന്താ N16 G00 X6 Z6 അതായത് റാപ്പിഡ് പൊസിഷൻ ദ ടൂൾ റാപ്പിഡ്ലി ടു എക്സ് ഈക്വൽ ടു 6 mm ആൻഡ് ഇസഡ് ഈക്വൽ ടു 6 mm എക്സ് 6 എന്ന് പറഞ്ഞാൽ എന്താ താഴേക്ക് പോസിറ്റീവ് അല്ലേ എക്സ് 6 ഇസഡ് 6 മാറ്റി നിർത്തി ഗിവിംഗ് ഇനഫ് ക്ലിയറൻസ് ഇത്രയും ടൂൾ മാറ്റി നിർത്തിയാലേ നമുക്ക് വർക്ക് പീസ് റിമൂവ് ചെയ്യാൻ പറ്റും അപ്പോൾ ഇതാണ് ടേണിംഗ് മനസ്സിലായോ ഓക്കെ അപ്പം മില്ലിംഗ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് അത് നോക്കാം ഓക്കെ താങ്ക് യു